ജാഗ്വർ ഹീറ്റ് പമ്പ് കൂടുതൽ ഹോട്ട് വാട്ടർ കൺസപ്ഷൻ ഉള്ള സൈറ്റുകളിൽ, ഹോട്ടൽ, ഹോസ്പിറ്റൽ, അതല്ലെങ്കിൽ 5-ൽ കൂടുതൽ ബാത്റൂം ഉള്ള വീടുകളിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വാട്ടർ ഹീറ്റർ ആണ് ജാഗ്വർ ഹീറ്റ് പമ്പ്. ഒരു സിംഗിൾ യൂണിറ്റിൽ 200 മുതൽ 500 ലിറ്റർ വരെ കപ്പാസിറ്റിയിൽ ജാഗ്വറിൽ ഹീറ്റ് പമ്പ് അവൈലബിൾ ആണ്. സാധാരണ നമ്മൾ കണ്ടുവരാറുള്ള വാട്ടർ ഹീറ്ററിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ടെക്നോളജിയിലാണ് ജാഗ്വർ ഹീറ്റ് പമ്പ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ വാട്ടർ ഹീറ്ററിനേക്കാളും വളരെ കുറച്ച് കറണ്ട് മാത്രം മതിയാവുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ് ഹീറ്റ് പമ്പ്. ജാഗ്വർ ഹീറ്റ് പമ്പിനെ കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റിലും പിൻ ചെയ്തിട്ടുണ്ട്. കൺസ്ട്രക്ഷൻ പ്രോഡക്റ്റുകളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ HHIS ഇൻഫ്രാമാർട്ടിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.